ആനന്ദകരം പരം ഹരിനാമപ്രദം ദേവം അവധൂത ശിരോമണി. നമോ മഹാവദന്യായ കൃഷ്ണ പ്രേമപ്രദായതി കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാംനേ ഗൗരതിഷേ നമോ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനെ നമസ്തേ സാരസ്വതീ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാത്രികായ ദദാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തത്ഭക്തായ നമഃ. പ്രഭുപാദ് की जय, गुरुराज की जय, निताय गौर प्रेमानंदे हरे कृष्ण. मदेक बंधु मत्संगिन मद्गुरु मन्महादन मन्निष्ठारक मद्भाग्य मदानंदा नमस्तुते. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം की जय. ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം 9-ാം അധ്യായം ശ്ലോകം 1, 2. ആദ്യ അധ്യായത്തിന്റെ സമ്മറി നോക്കാം. നേരത്തെ പറഞ്ഞു ഭരത മഹാരാജാവ് അടുത്ത ജന്മം മാനിനെ കുറിച്ച് ഓർത്തുകൊണ്ട് ആ ശരീരം ഉപേക്ഷിച്ചു അടുത്ത ജന്മത്തില് മാന്റെ ശരീരം ലഭിക്കും അല്ലെ. മാന്റെ ശരീരത്തിലും അദ്ദേഹം ആ പൂർവ്വജന്മത്തെ കുറിച്ച് ഓർമ്മ വരികയും അതുകൊണ്ട് തന്നെ മറ്റ് മൃഗങ്ങളുടെ കൂടെ ഒന്നും സമയം ചെലവഴിക്കാതെ ആശ്രമ പരിസരത്ത് തന്നെ കഴിയുകയും അവസാനം അവിടെ തന്നെ ശരീരം ഉപേക്ഷിക്കുകയും അല്ലെ. അങ്ങനെ ഒരു ബ്രാഹ്മണന്റെ ശരീരം ലഭിച്ചതിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. നമുക്ക് നോക്കാം അതിന്. 9-ാം അധ്യായം ജഡഭരതന്റെ ഉത്കൃഷ്ട സ്വഭാവം. ഈ അധ്യായത്തിൽ ഭരത മഹാരാജാവ് ഒരു ബ്രാഹ്മണന്റെ ശരീരം നേടിയതിനെ പറ്റി വിവരിച്ചിരിക്കുന്നു. ബ്രാഹ്മണ ശരീരത്തിൽ ഒരു മന്ദബുദ്ധിയെയും മധുരമൂകനെ പോലെയും ജീവിച്ചതിനെ തുടർന്ന് ഒരു യാഗത്തിൽ ബലിയർപ്പിക്കുവാൻ കാളീദേവിയുടെ മുന്നിൽ കൊണ്ടുവരപ്പെട്ട അദ്ദേഹം അതിനെ എതിർക്കാതെ നിശബ്ദനായിരുന്നു. മാനിന്റെ ശരീരം ത്യജിച്ചതിനു ശേഷം അദ്ദേഹം ഒരു ബ്രാഹ്മണന്റെ ഇളയ പത്നിയുടെ ഗർഭപാത്രത്തിൽ ജന്മമെടുത്തു. ഈ ജന്മത്തിലും കഴിഞ്ഞ ജീവിതത്തിലെ കാര്യങ്ങൾ ഓർമ്മിക്കുവാൻ കഴിഞ്ഞിരുന്ന അദ്ദേഹം സമൂഹത്തിന്റെ ശല്യം ഒഴിവാക്കാൻ ബധിരനും മൂകനുമായി നിലകൊണ്ടു. വീണ്ടും ഒരു പതനം സംഭവിക്കാതിരിക്കുവാൻ അദ്ദേഹം വളരെ ജാഗ്രത പാലിച്ചിരുന്നു. ഭക്തനല്ലാത്ത ആരോടും അദ്ദേഹം ഇടപഴകിയില്ല. ഈ പ്രക്രിയ ഓരോ ഭക്തനും അനുകരിക്കണം. ശ്രീ ചൈതന്യ മഹാപ്രഭു ഉപദേശിച്ചിട്ടുള്ളതുപോലെ അസത്സംഗത്യാഗായ വൈഷ്ണവാചാര. ഒരുവൻ അഭക്തരുമായി ചങ്ങാത്തം കർശനമായി ഒഴിവാക്കണം. അവർ കുടുംബാംഗങ്ങളാണെങ്കിൽ പോലും. ബ്രാഹ്മണന്റെ ശരീരത്തിലുണ്ടായിരുന്ന ഭരത മഹാരാജാവിനെ ഭ്രാന്തി പിടിച്ച ഒരു മന്ദബുദ്ധിയെ പോലെയാണ് അയൽവാസികൾ കണ്ടിരുന്നതെങ്കിലും അദ്ദേഹം എല്ലായ്പ്പോഴും പരമദിവ്യോത്തമ കൃഷ്ണനായ ഭഗവാൻ വാസുദേവനെ ഉള്ളിൽ സ്മരിക്കുകയും ജപിക്കുകയും ചെയ്തുകൊണ്ടാണ് ഇരുന്നത്. അദ്ദേഹത്തിന്റെ പിതാവ് അദ്ദേഹത്തിനെ വേദാധ്യയനവും ഉപനയനവും നടത്തി പവിത്രീകരിച്ച് ഒരു ബ്രാഹ്മണനാക്കാൻ ആഗ്രഹിക്കുകയും ശ്രമിക്കുകയും ചെയ്തെങ്കിലും ഉപനയനത്തിലും വേദപഠനത്തിലും ഒന്നും താല്പര്യമില്ലാത്ത ഭ്രാന്തനും മന്ദബുദ്ധിയുമാണ് താനെന്ന് മാതാപിതാക്കളെ വിശ്വസിപ്പിക്കണമെന്ന് നിർബന്ധമുണ്ടായിരുന്നു എന്ന അദ്ദേഹം അങ്ങനെ തന്നെ തുടർന്നു. ഔപചാരിക ചടങ്ങുകൾക്കൊന്നും വിധേയനായില്ലെങ്കിലും അദ്ദേഹം സദാ കൃഷ്ണാബോധത്തിലായിരുന്നു. അദ്ദേഹത്തിന്റെ കൊടിയ മൗനം കണ്ട് മൃഗങ്ങളെക്കാൾ ഒട്ടും മെച്ചമല്ലാത്ത പല ആളുകളും അദ്ദേഹത്തിനെ പല രീതികളിലും പരിഹസിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്തെങ്കിലും അദ്ദേഹം അതെല്ലാം സഹിച്ചു. അദ്ദേഹത്തിന്റെ മാതാപിതാക്കളുടെ മരണാനന്തരം പിതാവിന്റെ ആദ്യ പത്നിയും അവരിലുള്ള സഹോദരങ്ങളും തമ്മിൽ അദ്ദേഹത്തിനോട് വളരെ മോശമായി പെരുമാറാൻ തുടങ്ങി. അവർ അദ്ദേഹത്തിന് ഏറ്റവും മോശം ഭക്ഷണമാണ് നൽകിയതെങ്കിലും അദ്ദേഹത്തിന് അതിൽ വിഷമം തോന്നിയില്ല. അദ്ദേഹം കൃഷ്ണാബോധത്തിൽ മുഴുകി തന്നെ കഴിഞ്ഞു. ഒരു രാത്രിയിൽ അദ്ദേഹത്തിന്റെ പിതാവിന്റെ ആദ്യ ഭാര്യയും അവരുടെ പുത്രന്മാരും അദ്ദേഹത്തിനോട് ഒരു നെൽവയലിന് കാവൽ നിൽക്കാൻ ആജ്ഞാപിച്ചു. വയലിന് കാവൽ നിന്ന അദ്ദേഹത്തിനെ കൊള്ളക്കാർ തട്ടിക്കൊണ്ടുപോവുകയും ഭദ്രകാളിക്ക് ബലിയർപ്പിക്കുവാൻ ശ്രമിക്കുകയും ചെയ്തു. ഭരത മഹാരാജാവിനെ
കാളി വിഗ്രഹത്തിന് മുന്നിൽ നിർത്തി വധിക്കുവാൻ വാളോങ്ങവേ ഒരു ഭക്തനെ ദ്രോഹിക്കുന്നത് ദുസ്സഹിയായ കാളിദേവി പെട്ടെന്ന് ക്രുദ്ധയായി വിഗ്രഹത്തിൽ നിന്ന് ഇറങ്ങി വന്ന ദേവി വാൾ പിടിച്ചു വാങ്ങി മുഴുവൻ കൊള്ളക്കാരെയും വധിച്ചു. പ്രകാരം പരമദിയോത പുരുഷനായ ഭഗവാന്റെ ഒരു പരിശുദ്ധ ഭക്തനെ അഭക്തന്മാരിൽ നിന്നും ഉപദ്രവം നേരിട്ടാലും മൗനത്തിൽ തുടരാൻ കഴിയും. ഭക്തനോട് മോശമായി പെരുമാറിയ കൊള്ളക്കാരും തെമ്മാടികളും അവസാനം പരമദിയോത പുരുഷനായ ഭഗവാന്റെ ക്രമീകരണത്താൽ ശിക്ഷിക്കപ്പെട്ടു. ചില ഇവിടെ എന്താ പറയുന്നത്, ഭരത മഹാരാജാവ് അല്ലെ ആ ശരീരം ഉപേക്ഷിച്ചു, മാനിനെ ഓർത്തുകൊണ്ട് മാന്റെ ശരീരം ലഭിച്ചു. മാന്റെ ശരീരത്തിന് ശേഷം ഒരു ബ്രാഹ്മണന്റെ ശരീരം ലഭിച്ചു. ബ്രാഹ്മണന്റെ രണ്ടാമത്തെ ഭാര്യയിലെ കുട്ടിയായിട്ടാണ് ജനിച്ചിട്ടുണ്ടായിരുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിനെ വേദപഠനം പഠിപ്പിക്കുവാനോ ഉപനയനം നടത്താനോ ഒക്കെ നോക്കുമ്പോൾ അദ്ദേഹം ഒരു മന്ദബുദ്ധിയെ പോലെ അഭിനയിച്ചു കാണിച്ചു. അപ്പൊ അങ്ങനെ അതൊന്നും തന്നെ ചെയ്തില്ല എങ്കിലും പറയുന്നു അദ്ദേഹം ഭഗവാന്റെ പരിശുദ്ധ ഭക്തനായതുകൊണ്ട് തന്നെ അദ്ദേഹം എല്ലാ തരത്തിലും എപ്പോഴും കൃഷ്ണാബോധത്തിലായിരുന്നു, എപ്പോഴും ഭഗവാനെ കുറിച്ച് ഓർത്തുകൊണ്ടായിരുന്നു ജീവിച്ചിരുന്നത് എന്നത്. അദ്ദേഹത്തിനെ പല ആൾക്കാരും മന്ദബുദ്ധിയാണെന്നും ഭ്രാന്തനാണെന്നൊക്കെ പറഞ്ഞിട്ട് അപഹസിക്കുകയുണ്ടായി എന്ന്. അതൊന്നും അദ്ദേഹം യാതൊരു കാര്യവുമാക്കിയില്ല എന്ന്. അതുപോലെ തന്നെ രണ്ടാനമ്മയും സഹോദരന്മാർ അദ്ദേഹത്തിന്റെ സഹോദരന്മാരും ഒക്കെ പലതരത്തിലും ദ്രോഹിക്കുകയും മോശം ഭക്ഷണം നൽകുകയൊക്കെ ചെയ്തു. എന്നാലും അദ്ദേഹം ഒന്നും തന്നെ പ്രതികരിക്കാതെ അതൊക്കെ സഹിച്ചു നിന്നു. അവസാനം അവര് ഒരു ഒഴിഞ്ഞ സ്ഥലത്ത് പാടത്ത് കാവലിന് കൊണ്ടുപോയാക്കുകയും അവിടെ വെച്ചിട്ട് കുറെ ആൾക്കാർ തട്ടിക്കൊണ്ടുപോവുകയും അദ്ദേഹത്തെ കാളി വിഗ്രഹത്തിന് ബലിയർപ്പിക്കുകയും ചെയ്തു. ഒരു പാവപ്പെട്ട ഭക്തനെ കാളിക്ക് ബലിയർപ്പിച്ചത് കോപിതയായ കാളിദേവി ആ കൊള്ളക്കാരെയൊക്കെ വധിക്കുകയുണ്ടായിരുന്നു. പറയുന്നു ആണ് പലതരത്തിലുള്ള ദ്രോഹങ്ങൾ ഉണ്ടായാലും മൗനം പാലിക്കുകയാണെങ്കിൽ അവർക്കുള്ള ശിക്ഷ ഭഗവാൻ തന്നെ നൽകുന്ന കാര്യം. പരമദിവത്വ പുരുഷനായ ഭഗവാന്റെ ഒരു പരിശുദ്ധ ഭക്തന് അഭക്തന്മാരിൽ നിന്നും ഉപദ്രവം നേരിട്ടാലും മൗനത്തിൽ തുടരാൻ കഴിയും. ഭക്തനോട് മോശമായി പെരുമാറിയ കൊള്ളക്കാരും തെമ്മാടികളും അവസാനം പരമദിവ്യത്വ പുരുഷനായ ഭഗവാന്റെ ക്രമീകരണത്താൽ ശിക്ഷിക്കപ്പെട്ടു. ഒന്നും തന്നെ അദ്ദേഹം പ്രതികരിച്ചില്ല. എന്നാൽ ഭഗവാന്റെ നിർദ്ദേശത്തിലെ എല്ലാ ദേവീ ദേവന്മാരും ഭഗവാന്റെ സേവകരാണ്. അതായത് ഭഗവാന്റെ ഭക്തനെ നിർവഹിക്കുമ്പോൾ അവർക്ക് പോലും ക്ഷമിച്ചു നിൽക്കാനാവില്ല അല്ലെ. അങ്ങനെ ദേവി അദ്ദേഹത്തിന് ഭക്തനെ ബലി നൽകാനായിട്ട് വന്നപ്പോൾ ദേവി ആ വാള് വാങ്ങിച്ചിട്ട് ആ കൊണ്ടുവന്നവരെ തന്നെ വധിക്കുകയുണ്ടായിരുന്നു. ഇതിലെയും 1-2 ശ്ലോകങ്ങൾ ഒരുമിച്ചാണുള്ളത്. അത് 2 പേജിലാണുള്ളത്. മൂന്നാമത്തെ ശ്ലോകവും 2 പേജിലാണുള്ളത്. അപ്പൊ ഇത് ഞാൻ ചൊല്ലിയിട്ട് പോവാം. പിന്നീട് നമുക്ക് 4-ാമത്തെ ശ്ലോകം നോക്കേണ്ടി വരും. 2 പേജിലാകുമ്പോൾ കുറച്ച് ഷെയർ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഓം നമോ മാതാജി സ്ക്രീന് കാണാലോ അല്ലെ? ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുക ഉവാച അത കസ്യചിത് ദ്വിജവരസ്യാംഗിരപ്രവരസ്യ ശമതമതപശ്ചാധ്യായധ്യായനത്യാഗ സന്തോഷദിദിശ പ്രശ്രയ വിദ്യാനസൂയാത്മജാന നന്ദയുക്തസ്യാത്മസദൃശ ശ്രുതശീലാചാരരൂപൗ ദാര്യാഗുണാനവ. സോദര്യാംഗചാബുമിഥുനം ശയവീയസ്യാം ഭാര്യായാം യസ്തു തത്ര പുമാംസ്തം പരമഭാഗവതം രാജർഷി പ്രവരം ഭരതമുത്സൃഷ്ട മൃഗശരീരം ചരമശരീരേണ വിപ്രത്വം ഗതമാഹു. ശ്രീശുഗോവാചാദ കസ്യചിത് ദ്വിജവരസ്യാംഗിരപ്രവരസ്യ ശമതമതപസാധ്യായധ്യായന ത്യാഗസന്തോഷദിദിശാ പ്രശ്രയ വിദ്യാനസൂയാത്മജ്ഞാനാനന്ദയുക്തസ്യാത്മസദൃശ ശ്രുതശീലാചാരരൂപ ദാര്യഗുണാനവ.
സ്തോദര്യാംഗചാപൂർമിഥുനം ചയവീയസ്യാം ഭാര്യായാം യസ്തു തത്ര പുമാംസ്താം പരമഭാഗവതം രാജർഷി പ്രവരം ഭരതമുത്സൃഷ്ട മൃഗശരീരം ചരമശരീരേണ വിപ്രത്വം ഗതമാഹു. അപ്പൊ ഇതിലേക്ക് പിന്നീട് വരാം. നമുക്ക് മൂന്നാമത്തെ ശ്ലോകം നോക്കാം. ശ്ലോകം അതുപോലെ തന്നെ 2 പേജുകളിലായിട്ടാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. തത്രാപി സ്വജന സംഘാച്ചാപുഷമുദ്ദിജമാനോ ഭഗവത കർമ്മബന്ധ വിദ്വംസ. വിദ്വംസന ശ്രവണ സ്മരണ ഗുണവിവരണ ശരണാരവിന്ദയുഗളം മനസാ വിദദാത്മന പ്രതിഘാതമാശങ്കമാനോ ഭഗവദനുഗ്രഹേണാനുസ്മൃത സപൂർവജന്മാവലിരാത്മനമുന്മത്ത ജഡാന്തപതിര സ്വരൂപേണ ദർശയാമാസ ലോകസ്യ. തത്രാപി സ്വജനസംഘാച്ച വൃഷമുദ്ദിജ്യമാനോ ഭഗവത കർമ്മബന്ധ വിദ്വംസന ശ്രവണസ്മരണ ഗുണവിവരണ ചരണാരവിന്ദയുഗളം മനസാ വിദദാത്മന പ്രതിഘാത മാശങ്കമനോ ഭഗവദനുഗ്രഹേണാനുസ്മൃത സ്വപൂർവജന്മാവലി രാത്മനമുന്മത്ത ജഡാന്തപതിരേ സ്വരൂപേണ ദർശയാമാസ ലോകസ്യ. നാലാമത്തെ ശ്ലോകം ചൊല്ലാനായിട്ട് കുറച്ചുകൂടി ഒരു പേജിൽ വരും. മറ്റെല്ലാ ശ്ലോകങ്ങളും 2 പേജിലായിട്ടാണ് വരുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്യാഭിഹാവാത്മജസ്യ വിപ്ര പുത്രസ്നേഹാനുബന്ധവന ആസമാവർത്തനാ സംസ്കാരാന്യതോപദേശം വിദദാന വനീതസ്യ ച പുനാ ശൗചാചമനാദീൻ കർമ്മ നിയമാനന വിപ്രേദാനപി സമശിഷ്യയദനുശിഷ്ടേന ഹി ഭാവ്യം പിതുപുത്രേണ യതി തസ്യാഹിവാത്മജസ്യ വിപ്രപുത്ര സ്നേഹാനുബദ്ധമാന ആസമാവർത്തനാ സംസ്കാരാൻ യഥോപദേശം വിദദാന ഉപനീതസ്യ ച പുനാ ശൗചാമനാദീൻ കർമ്മ നിയമാനന വിപ്രേദാനപി സമശിഷ്യയദനുശിഷ്ടേന ഹി ഭാവ്യം പിതുപുത്രേണേതി. നമുക്ക് എല്ലാവർക്കും ഈ നാലാമത്തെ ശ്ലോകം ചൊല്ലാം. നേരത്തെയുള്ള ശ്ലോകങ്ങളൊക്കെ 2 പേജിലായത് കൊണ്ടാണ് അത് സ്ക്രീൻ ഷെയർ ചെയ്യാനും ചൊല്ലാനും ഒക്കെ കുറെ സമയം വേണ്ടി ഒരു ബുദ്ധിമുട്ടാവും. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്യാഭിഹവാത്മജസ്യ വിപ്രപുത്ര സ്നേഹാനുബദ്ധമാനാ ആസമാവർത്തനാ സംസ്കാരാന്യതോപദേശം വിദദാന വനീതസ്യ ച പുനഃ ശൗചാചമനാദീൻ കർമ്മ നിയമാനനപി പ്രേദാനപി സമശിഷ്യയദനുശിഷ്ടേന ഹി ഭാവ്യം പിതുപുത്രേണേതി. ശ്രീജ വിജയ മാതാജി കുറച്ചുപേരെ അൺമ്യൂട്ട് ചെയ്യും. മാതാജി ചെയ്യാം. ഹരേ കൃഷ്ണ. സ്ക്രീന് കാണാലോ അല്ലെ? ക്ലിയർ ആയിട്ട് കാണാം. മലതി ശ്യാമദേവിദാസ് മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 4.
तस्याभिहावा आत्मजस्य विप्रपुत्रस्नेहानुबद्धमाना आसमावर्तनात् संस्कारान् यथोपदेशं विदधान उपनीतस्य च पुनः शौचाचमनादीन् कर्मनयमाननभिप्रेदानपि समशिक्षयदनुशिष्टेन हि भाव्यं विदुपुत्रेणेति। हरे कृष्ण माताजी। हरे कृष्णा। अंबिका केशवी देवदासी माता जी। हरे कृष्ण माताजी। ओम नमो भगवते वासुदेवाय। तस्यापि हवा आत्मजस्य विप्रपुत्रस्नेहानुबद्धमना आसमावर्तनात् संस्कारान् यथोपदेशं विदधाना उपनीतस्य च पुनः शौचाचमनादीन् कर्मनियमानभिप्रेतानपि समशिक्षयदनुशिष्टेन हि भाव्यं पितुपुत्रेणेति। हरे कृष्ण माताजी। हरे कृष्णा। वत्सला शाजी माता जी। हरे कृष्ण माताजी। हरे कृष्णा। नमो भगवते वासुदेवाय। तस्याभिहवात्मजस्य विप्रपुत्रस्नेहानुबद्धमना आसमावर्तनात् संस्कारान् यतोपदेशं विदधाना उपनीतस्य च पुनः शौचाचमनादीन् कर्मनियमाननभिप्रेतानपि समशिक्षयदनुशिष्टेन हि भाव्यं पितुः पुत्रेणेति। हरे कृष्ण माताजी। हरे कृष्णा। सोनप्रिया माता जी। हरे कृष्ण माताजी। हरे कृष्णा। ओम नमो भगवते वासुदेवाय। तस्याभिहवा आत्मजस्य विप्र पुत्र स्नेहानुबद्धमना आसमावर्तना संस्कारान् यथोपदेशं विदधाना उपनीतस्य च पुनः शौचाचमनादीन् कर्मनियमान् अनभिप्रेतानपि समशिक्षयाद अनुशिष्टेन हि भाव्यं पितुपुत्रेण इति। हरे कृष्ण माताजी। हरे कृष्णा। निर्मला माता जी। हरे कृष्ण माताजी। हरे ओम कृष्णा। नमो भगवते वासुदेवाय। तस्याभिहावात्मजस्य विप्रपुत्रस्नेहानुबन्धमन आसमावर्तनात् संस्कारान् यथोपदेशं विदधान उपनीतस्य च पुनः शौचचमानादीन् कर्मनियमान् अनभिप्रेदानपि समशिष्येदनुशिष्टेन हि भाव्यं पितुपुत्रेणेति। हरे कृष्ण माताजी। हरे कृष्णा। पद्मकुमारी माता जी। हरे कृष्ण माताजी। ओम हरे नमो कृष्णा। भगवते वासुदेवाय। तस्याभिहावात्मजस्य विप्रपुत्रस्नेहानुबद्धमनाम् आसमावर्तनात् संस्कारान् यथोपदेशं विदधानाम् उपनीतस्य च पुनः शौचाचमनादीन् अभिप्रेतानपि समशिक्षयदनुशिष्टेन हि भाव्यं पितुपुत्रेणेति। हरे कृष्ण माताजी। हरे कृष्णा। पंकजाश्री माता जी। हरे कृष्ण माताजी प्रणाम। हरे कृष्णा। ओम नमो भगवते वासुदेवाय। तस्याभिहवा आत्मजस्य विप्रपुत्र स्नेहानुबन्धमन आसमावर्तनाद् संस्कारान् यथोपदेशं विदधान उपनीतस्य च पुनः शौचाचमनादीन् कर्मनियमाननाभिप्रेत नभि समशिक्षयदानुशिष्टेन हि भाव्यं पुतुपुत्रेणेतु। हरे कृष्ण माताजी। हरे कृष्णा। विजयनारायण माता जी। हरे कृष्ण माताजी। हरे ओम कृष्णा। नमो भगवते वासुदेवाय। तस्याभिहवा आत्मजस्य विप्रपुत्रस्नेहानुबन्धमना आसमावर्तनात् संस्कारान् यथोपदेशं विदधान उपनीतस्य च पुनः शौचाचमनादीन् कर्मनियमान शिष्ययदनुशिष्टेन किं भाव्यं पितुपुत्रेणेति। हरे कृष्ण माताजी। हरे कृष्णा। रामेंद्र प्रभु। हरे माताजी। ओम हरे नमो कृष्णा। भगवते वासुदेवाय। तस्याभिहावा आत्मजस्य विप्र पुत्रस्नेहानुबद्धमना आसमावर्तनात् संस्कारान् यथोपदेशं विदधान उपनीतस्य च पुनः शौच आचमनादीन् कर्मनियमान् अभिप्रेतानपि
സമശിക്ഷയതാനുശിഷ്ടേന ഹി ഭാഗ്യം പിതൃപുത്രേണേതി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ രതി ആചാര്യ മാതാജി. ഹരേ കൃഷ്ണ രതി ആചാര്യ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്യാഭിഭാവ ആത്മജസ്യ വിപ്രപുത്ര സ്നേഹാനുബന്ധമന സമാവർത്തനാത് സംസ്കാരാൻ യഥോപദേശം വിദധാന ഉപനീതസ്യ ച പുനഃ ശൗച ആചമനാദിൻ കർമ്മ നിയമാനഭിപ്രേതാനപി നമശിഷ്യേനനുശിഷ്ടേന ഹി ഭാവ്യം പിതൃപുത്രനേതി. ഹരേ കൃഷ്ണ മാതാജി. തങ്കമണി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്യാഭിഹവ ആത്മജസ്യ വിപ്രപുത്ര സ്നേഹാനുബന്ധമന ആസമാവർത്തനാത് സംസ്കാരാൻ യഥോപദേശം വിദധാന ഉപനീതസ്യ ച പുനഃ ശൗചാചമനാദീൻ കർമ്മ നിയമാനനഭിപ്രേതനപി സമശിക്ഷയതനുശിഷ്ടേന ഹി ഭാവ്യം പിതുപുത്രേണതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ വത്സലായി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി മാതാജി. ഓം ഹരേ നമോ കൃഷ്ണ. ഭഗവതേ വാസുദേവായ. തസ്യാഭിഭാവ ആത്മജസ്യ വിപ്ര പുത്രസ്നേഹാനുബന്ധമനാം ആസമനാവർത്തനാത് സംസ്കാരാൻ യഥോപദേശം വിദധാന ഉപനീതസ്യ ച പുനഃ ശൗചാചമാനാദീൻ കർമ്മനിയമാനനാം അഭിപ്രേതാനപി സമാശിഷ്ടായതനുശിഷ്ടേന ഹി ഭാവ്യം പുത്രേണേതി. ഭാവ്യം പുത്രേണേതി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ സിന്ധു സിക്കെ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. തസ്യാഭിഭാവ ആത്മജസ്യ വിപ്ര പുത്രസ്നേഹാനുബന്ധമന ആസമാവർത്തന സംസ്കാരാൻ യഥോപദേശം വിദധാന ഉപനീതസ്യ ച പുനഃ ശൗചാചമനാദീൻ കർമ്മ നിയമാനനഭിപ്രേധാനപി സമശിക്ഷയധനുശിഷ്ടേന ഹി ഭാവ്യം പിതുപുത്രേണേതി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ വിരജ വിജയദേവദാസി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ ഓം കൃഷ്ണ. നമോ ദേവായ. തസ്യാഭിഭാവാത്മജസ്യ വിപ്ര പുത്ര സ്നേഹാനുബദ്ധമനാം ആസമാവർത്തന സംസ്കരാൻ യഥോപദേശം വിദധാന ഉപനീതസ്യ ച പുനഃ ശൗചാചമനാദീൻ കർമ്മ നിയമാനനഭിപ്രേതാനപി സമശിക്ഷയതനുശിഷ്ടേന ഹി ഭാവ്യം പിതൃപുത്രേണേതി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ വസന്ത മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്യാഭിഭാവാത്മജസ്യ വിപ്ര പുത്രസ്നേഹാനുബന്ധമനഃ ആസമാവർത്തനാത് സംസ്കാരാൻ യഥോപദേശം വിദധാന ഉപനീതസ്യ ച പുനഃ ആചമനാദീൻ കർമ്മ നിയമാനനഭിപ്രേതാനപി സമയിക്ഷതനുശിഷ്ടേന ഹി ഭാവ്യം പിതുപുത്രേണേതി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ ഉഷാ കെ നായർ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. തസ്യാഭിഹവ ആത്മജസ്യ വിപ്രപുത്ര സ്നേഹാനുബദ്ധമന അസമാവർത്തന സംസ്കാരാൻ യഥോപദേശം വിദധാന ഉപനീതസ്യ ച പുനഃ ശൗചാചമനാദീൻ കർമ്മ നിയമനാനഭിപ്രേതാനപി സമശിക്ഷയതു ശിഷ്ടേന ഹി ഭാവ്യം പിതുപുത്രേണേതി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ശാരദാക്ഷി ഉപാസന ദേവദാസി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്യാവിഹവാത്മജസ്യ വിപ്രഹ പുത്രസ്നേഹാനുബദ്ധമാനാ സമവർത്തനാ സംസ്കാരം യഥോപദേശം വിദധാന ഉപനീതസ്യ ച പുനഃ ശൗചാചമാനാദിൻ കർമ്മ നിയമാൻ അനഭിപ്രേതാനപി സമശിക്ഷയാതനുശിഷ്ടേന ഹി ഭാവ്യം പിതുപുത്രനേതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ വരദേമ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. തസ്യാഭിഹീവാഹ ആത്മജസ്യ വിപ്ര പുത്രസ്നേഹാനുബദ്ധമാന ആസ്മാവർത്തനാത് സംസ്കാരാൻ യഥോപദേശം വിദധാന
उपनीतस्य च पुनः शौच आदमनादिं कर्मणीयमाननभिप्रेत अपि समशिक्षाय अनुशिष्टेन समशिक्षयदनुशिष्टेन हि भाव्यं पुत्रेणेति भाव्यं पितुपुत्रेणेति. हरे कृष्णा हरे हरे कृष्णा कृष्णा. हरे कृष्ण माताजी. शारदा जी नंबूरी माताजी. हरे कृष्ण माताजी. हरे कृष्ण माताजी. ओ नमो भगवते वासुदेवाय तस्याभिगवात्मजस्य विप्रः पुत्रस्नेहाय बद्धमन आसमावर्तनात् संस्कारान् यथोपदेशं ददान उपनीतस्य च पुनः शौचाचमनादीन् कर्मनियमाननभिप्रेतानपि समशिष्येदनुशिष्टेन हि भाव्यं पितु पुत्रेणेति. हरे कृष्णा माताजी. हरे कृष्णा अनिता माताजी. हरे कृष्णा अनिता माताजी. हरे कृष्ण माताजी. हरे ओम कृष्ण. नमो भगवते वासुदेवाय तस्याभिहावात्मजस्य विप्रपुत्रस्नेहानुबद्धमान अस्मावर्तनात् संस्कारान् यदोपदेशं विददान उपनीतस्य च पुनः शौचाच मनादीन् कर्म नियमाननभिप्रेदानपि समशिक्षयदनुशिष्टेन हि भाव्यं पुत्रेणेति. हरे कृष्णा माताजी. हरे कृष्णा शोभा विजय माताजी. हरे कृष्ण माताजी. हरे कृष्णा. ओम नमो भगवते वासुदेवाय तस्याभिहवात्मजस्य विप्रपुत्रस्नेहानुगतमनः आसामवर्तनाद संस्कारन् यथोपदेशं विददानम् उपनीतस्य च पुनः सौजाजमनादीन् कर्मनियमानाभिप्रेदाभिसमशिष्ययादुना यदनुशिष्टेन इवाव्यं विदो पुत्रेणेति. हरे कृष्ण माताजी. हरे कृष्णा सावित्री हृदयश्री देवदासी माताजी. हरे कृष्ण माताजी. प्रणाम हरे माताजी. कृष्णा. ओम नमो भगवते वासुदेवाय तस्याभिघाव आत्मजस्य विप्रा पुत्रस्नेहानुबद्धनो आसमा आवर्तन संस्कारान् यदोपदेशं विददान उपनीतस्य च पुनः सौजाजमनादीन् कर्मनियमाननभिप्रयदानपि समशिक्षयादनुशिष्टेन कीपाव्यं विदुः पुत्रेणेति. हरे कृष्ण माताजी. हरे कृष्णा विजयश्री माताजी. हरे कृष्णा प्रभु जी प्रणाम हरे माताजी. कृष्णा. ओ नमो भगवते वासुदेवाय तस्याभिहावा आत्मजस्य विप्र पुत्र स्नेहानुबद्धमान आसमावर्तनात् वर्तनात् संस्कारान् यदोपदेशं विददान उपनीतस्य च पुनः शौचाचमानादि कर्म नियमानन अभिप्रेदानभि समशिक्षयदनुशिष्टेन हि भाव्यं पितु पुत्रेणेति. हरे कृष्ण. हरे कृष्णा वत्सला गोपाल माताजी. हरे कृष्ण माताजी. हरे कृष्णा. ओम नमो भगवते वासुदेवाय तस्याभिहवा आत्मजस्य विप्र पुत्रस्नेहानुबद्धमनो आसमावर्तनात् संस्कारान् यथोपदेशं विददान उपनीतस्य च पुनः शौचाचमनादीन् कर्मनियमाननभिप्रेदानपि समशिक्षयदनुशिष्येन हि भाव्यं विदु पुत्रेणेति. हरे कृष्ण माताजी. हरे कृष्णा शोभा प्रदे माताजी. हरे कृष्ण माताजी. हरे कृष्णा. ओम नमो भगवते वासुदेवाय तस्याभिहावा आत्मजस्य विप्र पुत्रस्नेहानुबद्धमान आसमावर्तना संस्कारन् यदोपदेशं विददान उपनीतस्य च पुनः शौचाचमनादीन् कर्मनियमानानभिप्रेदानभि समशिक्षयदनुशिष्टेन हि भाव्यं पितु पुत्रेणेति. हरे कृष्णा. हरे कृष्णा गीतासी माताजी. हरे कृष्ण माताजी. हरे कृष्णा. ओम नमो भगवते वासुदेवाय
തസ്യാപി ഹവാ ആത്മജസ്യ വിപ്രപുത്രസ്നേഹാനുബദ്ധമനാ സമാവർത്തനാത് സംസ്കാരാൻ യഥോപദേശം വിദദാന ഉപനീതസ്യ ച പുനഃ ശൗചാചമനാദീൻ കർമ്മനിയമാന അഭിപ്രേതാനപി സമശിക്ഷയതനുശിഷ്ടേന ഹി ഭാവ്യം പിതുപുത്രേണേതി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. വിദട്ടി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്യാപി ഹവാ ആത്മജസ്യ വിപ്രപുത്രസ്നേഹാനുബദ്ധമനാ ആസമാവർത്തനാത് സംസ്കാരാൻ യഥോപദേശം വിദധാന ഉപനീതസ്യ ച പുനഃ ശൗചാചമനാദീൻ കർമ്മനിയമാനഭിപ്രേതാനഭി സമശിക്ഷയതനുശിഷ്ടേന ഹി ഭാവ്യം പിതുപുത്രേണേതി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ചിത്രജി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്യാപി ഹവാ ആത്മജസ്യ വിപ്രപുത്ര സ്നേഹാനുബദ്ധമനാ ആസമാവർത്തനാത് സംസ്കാരാൻ യഥോപദേശം വിദധാന ഉപനീതസ്യ ച പുനഃ ശൗചാചമനാദീൻ കർമ്മനിയമാനഭിഭേദാനപി സമശിക്ഷ്യത് അനുശിഷ്ടേന ഹി ഭാവ്യം പിതു പുത്രേണേതി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്യാപി ഹവാ ആത്മജസ്യ വിപ്രഃ പുത്രസ്നേഹാനുബദ്ധമനാ ആസമാവർത്തനാത് സംസ്കാരാൻ യഥോപദേശം വിദധാന ഉപനീതസ്യ ച പുനഃ ശൗചാചമനാദീൻ കർമ്മനിയമാനഭിപ്രേതാനഭി സമശിക്ഷയതനുശിഷ്ടേന ഹി ഭാവ്യം പിതുഃ പുത്രേണേതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു. ഹരേ കൃഷ്ണ. നമുക്ക് നേരത്തെ ആദ്യം എടുത്തിട്ടുള്ള ശ്ലോകം നോക്കാം. രണ്ട് ശ്ലോകങ്ങള്. നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ശുഗുവാച കസ്യചിത് ദ്വിജവരസ്യാംഗിര പ്രവരസ്യ ശമദമ തപസാധ്യായ ധ്യാന ത്യാഗസന്തോഷദിദിശ പ്രശ്രയ വിദ്യാനസൂയ സ്വയന ആത്മജ്ഞാനാനന്ദയുക്തസ്യാത്മസദൃശസ്വതശീലാചാര രൂപൗദാര്യ ഗുണാനവ സോദര്യാംഗജാപൂർമിഥുനം ശയവീയസ്യാം ഭാര്യായാം യസ്തുത്ര പുമാംസ്തം പരമഭാഗവതം രാജർഷി പ്രവരം ഭരതമുത്സൃഷ്ട മൃഗശരീരം ചരമശരീരേണ വിപ്രത്വം ഗതമാഹു. അതിന്റെ വിവർത്തനം ഭാവാർത്ഥം നോക്കാം. വേർഡ് ടു വേർഡ് മീനിങ് കുറേ ഉണ്ട്. അപ്പൊ നമുക്ക് വലിയൊരു ശ്ലോകം താനും എല്ലാ ശ്ലോകങ്ങളും ഓക്കെ. നമുക്ക് അതിന്റെ വിവർത്തനം ഭാവാർത്ഥം എസ് ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദ് ജയ്. ശ്രീ ശുകദേവ ഗോസ്വാമി തുടർന്നു. എന്റെ പ്രിയപ്പെട്ട രാജാവേ, മാനിന്റെ ശരീരം ഉപേക്ഷിച്ച ശേഷം ഭരത മഹാരാജാവ് ഒരു പരിശുദ്ധ ബ്രാഹ്മണ കുടുംബത്തിൽ പിറന്നു. അങ്കിരസിന്റെ കുലത്തിൽപ്പെട്ട ഒരു ബ്രാഹ്മണൻ ഉണ്ടായിരുന്നു. ബ്രാഹ്മണീയ യോഗ്യതകളാൽ പൂർണ്ണനായിരുന്നു അവൻ. മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കാൻ കഴിഞ്ഞിരുന്ന അവൻ വൈദിക സാഹിത്യങ്ങളും അനുബന്ധ സാഹിത്യങ്ങളും അഭ്യസിച്ചിരുന്നു. ദാനശീലത്തിൽ ഉദാഹരണമായിരുന്ന അവൻ സദാ സംതൃപ്തനും സഹിഷ്ണുവും വളരെ മാന്യനും പണ്ഡിതനും അസൂയില്ലാത്തവനുമായിരുന്നു. ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച അവൻ ഭഗവാന്റെ ഭക്തി സേവനത്തിൽ മുഴുകിയവനും സദാ ധ്യാന നിർലീനനുമായിരുന്നു. അവനെ ആദ്യ പത്നിയിൽ തുല്യ യോഗ്യതകളുള്ള 9 പുത്രന്മാരും രണ്ടാം ഭാര്യയിൽ ഇരട്ടകളായ ഒരു പുത്രിയും പുത്രനും ഉണ്ടായിരുന്നു. ഇരട്ട മക്കളിലുള്ള പുത്രനായിരുന്നു അത്യുന്നത ഭക്തനും രാജർഷികളിൽ അഗ്രഗണ്യനുമായ ഭരത മഹാരാജാവ്. ഇതാണ് അദ്ദേഹത്തിന്റെ മാനിന്റെ ശരീരം ഉപേക്ഷിച്ചതിന് ശേഷമുള്ള കഥ. ഭാവാർത്ഥം എസ് ഭക്തിവേദാന്ത സ്വാമി. ഭരത മഹാരാജാവ് ഒരു മഹാഭക്തനായിരുന്നുവെങ്കിലും അദ്ദേഹത്തിന് ഒരു ജീവിതം കൊണ്ട് വിജയം പ്രാപിക്കുവാൻ കഴിഞ്ഞിരുന്നില്ല. ഒരു ജീവിതം കൊണ്ട് ഭക്തിത സേവനം പൂർത്തീകരിക്കുവാൻ കഴിയാത്ത ഒരു
ഭക്തന് പരിപൂർണ യോഗ്യതകളുള്ള ഒരു ബ്രാഹ്മണ കുടുംബത്തിലോ ധനികനായ ക്ഷത്രിയന്റെയോ വൈശ്യന്റെയോ കുടുംബത്തിലോ വീണ്ടും ജനിക്കുവാൻ അവസരം നൽകുമെന്ന് ഭഗവത്ഗീത 6:41 പറയുന്നു. ഭരത മഹാരാജാവ് ഋഷഭ മഹാരാജാവിന്റെ ധനിക ക്ഷത്രിയ കുടുംബത്തിലെ പ്രഥമജാതനായ പുത്രനായിരുന്നു. നിസാരനായ ഒരു മാനിനോടുണ്ടായ അമിതമായ മമത നിമിത്തം ആധ്യാത്മിക കർത്തവ്യങ്ങൾ മനഃപൂർവ്വം അവഗണിച്ച അദ്ദേഹത്തിന് ഒരു മാനിന്റെ പുത്രനായി ജനിക്കുവാൻ കടപ്പാടുണ്ടായി. എങ്ങനെ തന്നെ ആയാലും ഒരു ഭക്തൻ എന്ന നിലയിൽ ശക്തനായിരുന്ന അദ്ദേഹത്തിന് തന്റെ കഴിഞ്ഞ ജീവിതം സ്മരിക്കുവാനുള്ള സിദ്ധി നൽകപ്പെട്ടു. പശ്ചാത്താപ വിവശനായ അദ്ദേഹം വനത്തിലെ ഏകാന്തതയിൽ സദാ കൃഷ്ണസ്മരണയിൽ മുങ്ങിക്കഴിഞ്ഞു. അതിനെ തുടർന്ന് അദ്ദേഹത്തിന് വളരെ നല്ലൊരു ബ്രാഹ്മണ കുടുംബത്തിൽ ജനിക്കുവാൻ അവസരം നൽകപ്പെട്ടു. ഒന്നാമത്തെ നമോ ഭഗവതേ വാസുദേവായ. തത്ര വിശ്വജന സംഘാച്ച മൃഗമുദ്ധിജമാനോ ഭഗവത കർമ്മബന്ധ ഭഗവത കർമ്മ വിദ്വംസന ശ്രവണ സ്മരണ വിവരണ ചരണാര വിന്ദയുഗളം മനസാ വിദദാത്മനാ പ്രതിഘാതമാശങ്കമാനോ ഭഗവദനുഗ്രഹേണാനുസ്മൃത സ്വപൂർവജന്മാവലി ആത്മന ഉന്മത്ത ജഡാന്ത ബധിരസ്വരൂപേണ ദർശയാമാസ ലോകസ്യ. ഭഗവാന്റെ പ്രത്യേക കാരുണ്യമുള്ളവനായിരുന്നതിനാൽ ഭരത മഹാരാജാവിന് അദ്ദേഹത്തിന് പൂർവ്വജന്മത്തിലെ സംഭവങ്ങൾ ഓർമ്മിക്കുവാൻ കഴിഞ്ഞു. ബ്രാഹ്മണ ശരീരം ലഭിച്ചെങ്കിലും തന്റെ അഭക്തരായ ബന്ധുമിത്രാദികളെ അദ്ദേഹം ഭയപ്പെട്ടു. അത്തരം ആളുകളോടുള്ള സമ്പർക്കം വീണ്ടും പതനത്തിന് ഇടയാക്കുമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേടി. അതുമൂലം ആളുകൾ തന്നോട് സംസാരിക്കാതിരിക്കുവാൻ അദ്ദേഹം ഭ്രാന്തനും മന്ദബുദ്ധിയും ബദിരനും മൂകനുമായി അഭിനയിച്ചു. ഈ രീതിയിൽ അദ്ദേഹം ചീത്ത സംസർഗങ്ങളിൽ നിന്നും സ്വയം രക്ഷിച്ചു. ഉള്ളിൽ ഫലേശാകർമ്മങ്ങളുടെ ബന്ധനത്തിൽ നിന്നും ഒരുവനെ രക്ഷിക്കുന്ന ഭഗവാന്റെ പങ്കജപാദങ്ങൾ സദാ സ്മരിക്കുകയും ഭഗവത് മഹിമകൾ ജപിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. ഈ വിധത്തിൽ അദ്ദേഹം അഭക്തരുടെ ഉപദ്രവങ്ങളിൽ നിന്നും സ്വയം സംരക്ഷിച്ചു പോന്നു. പ്രകൃതിയുടെ ഗുണങ്ങളോടുള്ള സമ്പർക്കം മൂലം എല്ലാ ജീവസത്തുക്കളും നാനാവിധ കർമ്മങ്ങളാൽ ബന്ധിതരാണ്. ഭഗവത്ഗീതയിൽ പ്രസ്താവിച്ചിട്ടുള്ളതുപോലെ കാരണം ഗുണസംഘസ്യ സദാ അസത്യോനി ജന്മസു. ഭൗതിക പ്രകൃതിയുമായുള്ള അദ്ദേഹത്തിന്റെ സമ്പർക്കത്താലാണിത്. അപ്രകാരം അദ്ദേഹം നല്ലതും ചീത്തയുമായ നാനാതരം ജീവിവർഗങ്ങളെ സന്ധിക്കുന്നു. ഭഗവത്ഗീത 13:22 പറഞ്ഞു. നമുക്ക് നമ്മുടെ കർമ്മങ്ങൾ അനുസരിച്ച് 84 ലക്ഷം ജീവിവർഗങ്ങളിലുള്ള ശരീരങ്ങൾ ലഭിക്കുന്നു. കർമ്മണാ ദൈവനേത്രേണ. നാം ത്രിഗുണങ്ങളാൽ മലിനമാക്കപ്പെട്ട ഭൗതിക പ്രകൃതിയുടെ സ്വാധീനത്തിന് കീഴിൽ പ്രവർത്തിക്കുകയും അപ്രകാരം നമുക്ക് പരമമായ ആജ്ഞയാൽ ഒരു പ്രത്യേക തരം ശരീരം ലഭിക്കുകയും ചെയ്യുന്നു. ഇതിനെ കർമ്മബന്ധനം എന്ന് വിളിക്കുന്നു. ഈ കർമ്മബന്ധനത്തിൽ നിന്നും വിടുതൽ നേടാൻ ഒരുവൻ സ്വയം ഭക്തിയുത സേവനത്തിൽ മുഴുകണം. അപ്പോൾ അവൻ ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളാൽ ബാധിതനാകുന്നില്ല. മാംചയോ അഭ്യഭിചാരേണ ഭക്തിയോഗേന സേവതേ സഗുണാൻ സമതി ദൈത്യാൻ ബ്രഹ്മഭൂയായ കൽപ്പതി. ഏതൊരു പരിസ്ഥിതിയിലും അധപ്പതിക്കാതെ പൂർണ്ണമായി ഭക്തിയുത സേവനത്തിൽ മുഴുകുന്ന ഒരാൾ ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളെ തൽക്ഷണം അതീന്ദ്രീകരിക്കുകയും ബ്രഹ്മതലത്തിലേക്ക് വരികയും ചെയ്യുന്നു. ഭഗവത്ഗീത 14:26 പറഞ്ഞു. ഭൗതിക ഗുണങ്ങളാൽ ബാധിതനാകാതെ നിലനിൽക്കാൻ ഒരുവൻ സ്വയം സന്നദ്ധയോടെ ഭക്തി കർമ്മങ്ങളിൽ വ്യാപൃതനാകണം. ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, അതാണ് ജീവിതത്തിന്റെ പരിപൂർണത. ഭരത മഹാരാജാവ് ബ്രാഹ്മണ ജന്മം എടുത്തപ്പോൾ അവനെ ബ്രാഹ്മണന്റെ കർത്തവ്യങ്ങളിൽ വളരെയൊന്നും താല്പര്യമുണ്ടായിരുന്നില്ല. അതേസമയം അവൻ അന്തരംഗത്തിൽ സദാ ഭഗവാന്റെ പങ്കജപാദങ്ങൾ സ്മരിച്ച് പരിശുദ്ധ വൈഷ്ണവനായി കഴിഞ്ഞു. ഭഗവത്ഗീതയിൽ ഉപദേശിച്ചുള്ളതുപോലെ മന്മനാഭവമദ്ഭക്തോ മദ്യാജീമാം നമസ്കുരു. ജനന മരണങ്ങളുടെ ആവർത്തനമാകുന്ന വിപത്തിൽ നിന്നും രക്ഷ പ്രാപിക്കുവാനുള്ള ഏക പ്രക്രിയ ഇതാണ്. പിന്നീട് ഇപ്പോഴും നമ്മൾ എടുത്തിട്ടുള്ള 4ാമത്തെ ശ്ലോകം. തസ്യ ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്യാഹിവാത്മജസ്യ വിപ്രപുത്ര സ്നേഹാനുബദ്ധമന ആസനമാവർത്തന സംസ്കാരാന്യതോപദേശം വിദദാന ഉപനീതസ്യ ച പുനഃ ശൗചാചമനാദീൻ ശൗചാചമാനാദീൻ കർമ്മനിയമാനന വിപ്രേദാനപി സമശിഷ്യയതനുശിഷ്ടേന ഹി ഭാവ്യം പിതുപുത്രേണേതി. ഭാവാർത്ഥം
ബ്രാഹ്മണ പിതാവിന്റെ മനസ്സ് സദാ തന്റെ പുത്രൻ ജഡഭരതനോടുള്ള അഥവാ നേരത്തെ ഭരത മഹാരാജാവായിട്ടുള്ള പുത്രനോടുള്ള സ്നേഹത്താൽ നിറഞ്ഞിരുന്നു. അതുമൂലം എപ്പോഴും പുത്രനോട് ബന്ധിക്കപ്പെട്ട അവസ്ഥയിലായിരുന്നു അദ്ദേഹം. ജഡഭരതൻ ഗൃഹസ്ഥാശ്രമത്തിൽ പ്രവേശിക്കുവാൻ അയോഗ്യനായിരുന്നതിനാൽ അദ്ദേഹത്തിന് ബ്രഹ്മചര്യാശ്രമത്തിന്റെ അവസാനം വരെ പവിത്രീകരണ പ്രക്രിയകൾ മാത്രം നടത്തി. പിതാവിന്റെ നിർദ്ദേശങ്ങൾ സ്വീകരിക്കുവാൻ അദ്ദേഹം തയ്യാറായില്ലെങ്കിലും പിതാവ് പുത്രനെ പഠിപ്പിക്കണമല്ലോ എന്ന വിചാരത്താൽ അദ്ദേഹത്തിന് ശൗചകർമ്മങ്ങൾ നിർദ്ദേശിച്ചു. ബ്രാഹ്മണ ശരീരത്തിൽ ഭരത മഹാരാജാവായിരുന്ന ജഡഭരതൻ അദ്ദേഹം ബാഹ്യമായി മന്ദബുദ്ധിയും മന്ദബുദ്ധിര മൂക്കിലുമായി അഭിനയിച്ചു. വാസ്തവത്തിൽ അദ്ദേഹം ഉള്ളിൽ വളരെ ഉണർവുള്ളവനായിരുന്നു. ഫലേച്ഛാ കർമ്മങ്ങളുടെ ഫലത്തെപ്പറ്റിയും ഭക്തിത സേവനത്തിന്റെ ഫലത്തെപ്പറ്റിയും അദ്ദേഹത്തിന് പൂർണ്ണമായ അറിവുണ്ടായിരുന്നു. ആ ബ്രാഹ്മണന്റെ ശരീരത്തിൽ ഭരത മഹാരാജാവ് ആന്തരികമായി സമ്പൂർണമായും ഭക്തിത സേവനത്തിൽ മുഴുകി. ആകയാൽ പല കാംക്ഷാ കർമ്മങ്ങളുടെ ക്രമീകൃത തത്വങ്ങളുടെ പാലനം അദ്ദേഹത്തിനെ സംബന്ധിച്ച് അനിവാര്യമായിരുന്നില്ല. ശ്രീമദ് ഭാഗവതം സ്ഥിരീകരിക്കുന്നത് പോലെ സ്വനുഷ്ഠിതസ്യ ധർമ്മസ്യ സംസിദ്ധിം ഹരിതോഷണം. ഭാഗവതം 1:2-13. ഒരുവൻ ഹരിയെ പരമദിവോതപുരുഷനായ ഭഗവാനെ സംതൃപ്തനാക്കണം. ഫലേശാ കർമ്മങ്ങളുടെ ക്രമീകൃത തത്വങ്ങളുടെ പരിപൂർണത അതാണ്. അതിനു പുറമെ ശ്രീമദ് ഭാഗവതം പ്രസ്താവിക്കുന്നു, ധർമ്മസ്വനുഷ്ഠിത പുംസാം വിശ്വക്സേന കഥാസുയാഃ നോതത്പാദയോദ്യതീം രതിം ശ്രമയേവ ഹി കേവലം. ധർമ്മസ്വനുഷ്ഠിത പുംസാം വിശ്വക്സേന കഥാസുയാഃ നോതപാദയേദ്യതീരതീം ശ്രമയേവ ഹി കേവലം. തൊഴിൽപരമായ പരിഗണനയില്ലാത്ത ആളുകൾ അനുഷ്ഠിക്കുന്ന ധർമ്മങ്ങൾ പരമോന്നതനായ ഭഗവാന്റെ സന്ദേശങ്ങളിലേക്ക് ആകർഷണമുണ്ടാക്കാൻ പ്രചോദിപ്പിക്കാത്ത പക്ഷം അത്തരം തൊഴിലുകൾ കേവലം ഉപയോഗശൂന്യമാണ്. ഭാഗവതം 1:2-8 പറഞ്ഞു. ഒരുവന് കൃഷ്ണാബോധത്തിൽ ഉന്നതി ഉണ്ടായില്ലെങ്കിൽ മാത്രമേ ഈ കർമ്മകാണ്ഡ പ്രവർത്തനങ്ങൾ ആവശ്യമുള്ളൂ. കൃഷ്ണാബോധത്തിൽ ഉന്നതി ഉണ്ടായിക്കഴിഞ്ഞാൽ മുമ്പ് നിർവഹിച്ചിരുന്ന കർമ്മകാണ്ഡത്തിലെ നിയാമക തത്വങ്ങൾ നിർവഹിക്കേണ്ട ആവശ്യമില്ല. ചില മാധവേന്ദ്രപുരി പറഞ്ഞു, അല്ലയോ കർമ്മകാണ്ഡത്തിലെ ക്രമീകൃത തത്വങ്ങളെ എന്നോട് ക്ഷമിക്കുക, ഈ ക്രമീകൃത തത്വങ്ങളെല്ലാം പിന്തുടരാൻ എനിക്കാവില്ല. എന്തുകൊണ്ടെന്നാൽ ഞാൻ പൂർണ്ണമായും ഭക്തിയുത സേവനത്തിൽ മുഴുകിക്കഴിഞ്ഞു. അദ്ദേഹം ഏതെങ്കിലും ഒരു വൃക്ഷത്തിന്റെ ചുവട്ടിലിരുന്ന് നിരന്തരം ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുവാനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചു. അതിനാൽ അദ്ദേഹം ക്രമീകൃത തത്വങ്ങൾ പിന്തുടർന്നില്ല. അതുപോലെ ഹരിദാസ് ഠാക്കൂർ ഒരു മുഹമ്മദീയ കുടുംബത്തിലാണ് ജനിച്ചത്. ജീവിതത്തിന്റെ ആരംഭം മുതൽ അദ്ദേഹം കർമ്മകാണ്ഡ സമ്പ്രദായം അനുഷ്ഠിച്ചിരുന്നില്ല. എങ്കിലും ഭഗവാന്റെ ദിവ്യനാമം നിരന്തരം ജപിച്ചിരുന്നതിനാൽ ശ്രീ ചൈതന്യ മഹാപ്രഭു അദ്ദേഹത്തെ നാമാചാര്യനായി ദിവ്യനാമത്തിന്റെ പ്രാമാണികനായി അംഗീകരിച്ചു. ജഡഭരതനെ പോലെ ഭരത മഹാരാജാവ് സദാ അദ്ദേഹത്തിന്റെ അന്തരംഗത്തിൽ ഭക്തിയുത സേവനം നിർവഹിച്ചിരുന്നത് പോലെ ജീവിതത്തിൽ 3 ജീവിതങ്ങളിൽ തുടർച്ചയായി കർമ്മകാണ്ഡത്തിലെ ക്രമീകൃതത്വങ്ങൾ നിർവഹിച്ചിരുന്നതിനാൽ അത് വീണ്ടും തുടരാൻ അദ്ദേഹം താല്പര്യപ്പെടുന്നില്ല. അദ്ദേഹം അങ്ങനെ ചെയ്യണമെന്ന് അദ്ദേഹത്തിന്റെ ബ്രാഹ്മണ പിതാവ് ആഗ്രഹിച്ചിരുന്നെങ്കിലും നാരായണ നമസ്കൃത്യാനരം ചെയ്വ നരോത്തമം ദേവി സരസ്വതി വ്യാസം തദോജി മുദ്രേ നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീ ഗുരു ദീനദാരിണം പരമാനന്ദ മാധവം ശ്രീ ചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനി നമസ്തേ സാരസ്വതീ ദേവി ഗൗരവാണി പ്രചാരിണി വിശേഷാശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ ദാരേ കൃഷ്ണായ കൃഷ്ണഭക്തായ ഭക്തായ നമോ നമഃ. ശ്രീ പ്രഭുപാദ് കി ജയ. ഗുരു മഹാരാജ് കി ജയ. നിതായ ഗൗര പ്രേമാനന്ദേ. ഹരേ ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ പറയുന്നത് മാനിന്റെ ശരീരത്തിൽ ഉണ്ടായിരുന്ന ഭരത മഹാരാജാവിന്
ഒരു ബ്രാഹ്മണന്റെ കുടുംബത്തില് ജന്മം ലഭിക്കുകയുണ്ടായ ഒരു ബ്രാഹ്മണന്റെ പുത്രനായിട്ട് ഇവിടെ ജനിക്കുകയുണ്ടായെന്ന് പറഞ്ഞു അല്ലെ. ബ്രാഹ്മണന്റെ പുത്രനായിട്ട് ജനിച്ചിട്ട് അദ്ദേഹത്തിന്റെ പിതാവ് അവനെ വളരെ ഇഷ്ടമായിരുന്നു. അവനെ വേദം പഠിപ്പിക്കുവാനും ഉപനയനം ചെയ്യിക്കുവാനൊക്കെ ശ്രമിച്ചെങ്കിലും അദ്ദേഹത്തിന് അതിനൊന്നും താല്പര്യമുണ്ടായിരുന്നില്ല. അതിൽ നിന്നൊക്കെ രക്ഷപ്പെടുവാനായിട്ട് ഒരു മന്ദബുദ്ധിയെ പോലെ അഭിനയിക്കുകയുണ്ടായി. ഒരു മൂകനും ബധിരനുമായ വ്യക്തിയെ പോലെ അഭിനയിക്കുകയുണ്ടായി എന്നത്. യഥാർത്ഥത്തില് അദ്ദേഹം ഉള്ളിൽ അല്ലെ, അദ്ദേഹത്തിന്റെ ആത്മാവ് എന്ന് പറയുന്നത് നേരത്തെ ഭരത മഹാരാജാവായിരുന്നു അല്ലെ. ഇത് മാനായിട്ട് മാറുകയുണ്ടായി, വീണ്ടും ബ്രാഹ്മണ കുട്ടിയായിട്ട് വരികയുണ്ടായി. അപ്പോൾ നേരത്തെയുള്ള എല്ലാ ജീവിതങ്ങളെ കുറിച്ചിട്ടും അദ്ദേഹത്തിന് ഭഗവാന്റെ കാരുണ്യം കൊണ്ട് സ്മരിക്കുവാനായിട്ട് സാധിച്ചു. ഇനി ഒരിക്കലും പഴയതുപോലെ തെറ്റ് ആവർത്തിക്കില്ല അല്ലെ. അതുകൊണ്ട് തന്നെ എല്ലാറ്റിൽ നിന്നും ഡിറ്റാച്ച്മെന്റ് ആയിട്ട് യാതൊന്നിനോടും താല്പര്യമില്ലാതെ അദ്ദേഹം ഭഗവാനെ തന്നെ സദാ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് ഭക്തിത സേവനങ്ങൾ നിർവഹിച്ചു. ഇവിടെ പറയുന്നു, ശുഭദേവ് ഗോസ്വാമി പറയുന്നു, എന്റെ പ്രിയപ്പെട്ട രാജാവ് മാന്റെ ശരീരം ഉപേക്ഷിച്ച ശേഷം ഭരത മഹാരാജാവ് ഒരു പരിശുദ്ധ ബ്രാഹ്മണ കുടുംബത്തിൽ പിറന്നു. അങ്കിരസത്തിന്റെ കുലത്തിൽപ്പെട്ട ഒരു ബ്രാഹ്മണൻ ഉണ്ടായിരുന്നു. ബ്രാഹ്മണ യോഗ്യതകളാൽ പൂർണ്ണനായിരുന്നു. അവൻ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കുവാൻ കഴിഞ്ഞിരുന്നു. അവൻ വൈദിക സാഹിത്യങ്ങളും അനുബന്ധ സാഹിത്യങ്ങളും അഭ്യസിച്ചിരുന്നു. ദാനശീലത്തിൽ ഉദാഹരണമായിരുന്ന അവൻ സദാ സംതൃപ്തനും സഹിഷ്ണുവും വളരെ മാന്യനും പണ്ഡിതനും അസൂയില്ലാത്തവനുമായിരുന്നു. ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച അവൻ ഭഗവാന്റെ ഭക്തി സേവനത്തിൽ മുഴുകിയവനും സദാ ധ്യാന നിർലീനനുമായിരുന്നു. അവനെ ആദ്യ പത്നിയിൽ തുല്യയോഗ്യതകളുള്ള 9 പുത്രന്മാരും 2ാം ഭാര്യയിൽ ഇരട്ടകളായ പുത്രിയും പുത്രനും ഉണ്ടായിരുന്നു. ഇരട്ട മക്കളുള്ള പുത്രനായിരുന്നു. അത്യുന്നത ഭക്തനും രാജർഷികളിൽ അഗ്രഗണ്യനുമായിരുന്ന ഭരത മഹാരാജ. ഇതാണ് അദ്ദേഹത്തിന്റെ മാന്യ ശരീരം ഉപേക്ഷിച്ചതിന് ശേഷമുള്ള കഥ. 2ാമത്തെ ഭാര്യയിലെ ഒരു പുത്രനും ഒരു പുത്രിയും ഉണ്ടായിരുന്നു. അതിലെ പുത്രനായിട്ടാണ് ഭരത മഹാരാജാവ് മാന്റെ ശരീരത്തിന് ശേഷം ജനിച്ചിട്ടുള്ളത് അല്ലെ. ആ ഒരു ബ്രാഹ്മണന്റെ ശരീരം ലഭിക്കുകയുണ്ടായി. അതാണ് ആ ഭഗവാന്റെ പ്രത്യേക കാരുണ്യം അല്ലെ. ഒരു മൃഗത്തിന്റെ ജന്മം ലഭിച്ചിട്ടും പൂർവ്വജന്മത്തിൽ ചെയ്തിട്ടുള്ള ഭക്തിത സേവനങ്ങൾ കാരണം അദ്ദേഹത്തിന് ആ ജന്മത്തിലും തന്റെ പൂർവ്വജന്മത്തെ കുറിച്ച് സ്മരിക്കുവാനും തന്റെ തെറ്റുകൾ മനസ്സിലാക്കുവാനും ഭഗവാന്റെ പ്രത്യേക കാരുണ്യം കൊണ്ട് സാധിച്ചു അല്ലെ. അതുകൊണ്ട് തന്നെ അദ്ദേഹം വേറെ ഒന്നിലും അല്ലെ, സാധാരണ മൃഗങ്ങള് അലഞ്ഞു തിരിഞ്ഞ് ഇഷ്ടം പോലെ കാട്ടിലൊക്കെ അലഞ്ഞു തിരിഞ്ഞ് ഭക്ഷണം കഴിച്ച് അല്ലെ ഇങ്ങനെ നടക്കുകയും മറ്റുള്ള മൃഗങ്ങളോടൊക്കെ കൂടെ കൂടിയിട്ട് മറ്റുള്ള മാനുകളുടെ. എന്നാൽ ഈ മാന് വേറെ എവിടെയും പോയില്ല, ആശ്രമം വീട്ടിൽ വേറെ എവിടെയും പോയില്ല. അതിനടുത്തുള്ള സസ്യങ്ങളും ഔഷധ ചെടികളൊക്കെ കഴിച്ചിട്ട് അവിടെ തന്നെ കഴിയുകയുണ്ടായിരുന്നു. അവസാനം ആ നദിയിൽ സ്നാനം ചെയ്യുകയും ഗണ്ഡകി നദിയിൽ സ്നാനം ചെയ്യുകയും അവിടെ വെച്ചിട്ട് ശരീരം ഉപേക്ഷിക്കുകയും ചെയ്തു അല്ലെ. പിന്നീട് ശ്രേഷ്ഠമായിട്ടുള്ള ഒരു ശരീരം ലഭിച്ചു, ഒരു ബ്രാഹ്മണന്റെ ശരീരം ലഭിച്ചു. അതെന്താണ്? അത് പ്രത്യേക കാരുണ്യമാണ് ഭഗവാന്റെ. നേരത്തെ പറഞ്ഞു അല്ലെ, കൂടുതൽ ഭക്തിയുത സേവനങ്ങൾ ചെയ്യിക്കാൻ വേണ്ടിയിട്ടാണ്, അദ്ദേഹത്തിന് താല്പര്യം ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ചെറിയ ശിക്ഷ നൽകിയിട്ടുള്ളത് എന്ന് പറഞ്ഞു. അതുകൊണ്ട് എന്താണ്, ഈ ബ്രാഹ്മണന്റെ ജന്മം ലഭിച്ചപ്പോൾ അദ്ദേഹം വിചാരിച്ചു, ഞാനൊരു യാതൊരു മറ്റുള്ള കാര്യങ്ങളിലും മുഴുകില്ല, പൂർണ്ണമായിട്ടും ഭഗവാനെ സ്മരിച്ച് ഭഗവാന്റെ നാമം ജപിച്ച് ഭക്തിയുത സേവനങ്ങൾ ചെയ്യാം എന്ന് തീർച്ചപ്പെടുത്തി അല്ലെ. അതുകൊണ്ട് തന്നെ കർമ്മകാണ്ഡങ്ങളിലൊന്നും അദ്ദേഹത്തിന് താല്പര്യം ഉണ്ടായിരുന്നില്ല എന്ന്. ഇപ്പൊ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട് അല്ലെ, നമ്മൾ ചെയ്യുന്ന ഭക്തിയുത സേവനങ്ങളൊന്നും പൂർത്തിയാക്കാൻ സാധിച്ചില്ലെങ്കിലും ഒരിക്കലും അതൊരു നഷ്ടമായി തീരില്ല അല്ലെ. ശുചിനാം ശ്രീമതാംഗേഹി, ഒരു ബ്രാഹ്മണന്റെ കുടുംബത്തിലോ ഒരു ധനികന്റെ കുടുംബത്തിലോ ജന്മമെടുക്കുവാനായിട്ട് സാധിക്കും. വീണ്ടും ഭക്തിയുത സേവനങ്ങൾ തുടരാനായിട്ടും സാധിക്കും. ഇവിടെ ഭരത മഹാരാജാവിന് ആ മാന്റെ ശരീരം ഉപേക്ഷിച്ചതിന് ശേഷം ഒരു ഭക്തന്റെ കുടുംബത്തിൽ, ഒരു ബ്രാഹ്മണന്റെ കുടുംബത്തിൽ ജനിക്കുവാനായിട്ട് സാധിച്ചു. അപ്പൊ അദ്ദേഹത്തിന്റെ പിതാവിന് അദ്ദേഹത്തെ വളരെ ഇഷ്ടമായിരുന്നു എന്ന് സാധാരണ നമ്മൾ ധ്രുവ മഹാരാജാവിന്റെ കാര്യത്തിലൊക്കെ കണ്ടു അല്ലെ. ധ്രുവ മഹാരാജാവിനെ പിതാവിന് ഇഷ്ടമായിരുന്നു അല്ലെ.
പ്രഹ്ലാദ് മഹാരാജാവിന്റെ പിതാവിന് ഇഷ്ടം. എന്നാൽ ഇവിടെ ആ ബ്രാഹ്മണ കുട്ടിയായിട്ടുള്ള ഭരത് മഹാരാജാവിനെ പിതാവിന് വളരെയേറെ ഇഷ്ടമായിരുന്നു എന്നുള്ളത്. അദ്ദേഹത്തെ പല വിധത്തിലും വേദങ്ങൾ പഠിപ്പിക്കുവാനും ഉപനയന സംസ്കാരം നടത്താനൊക്കെ നോക്കി. എന്നാൽ ഇതിലൊന്നും താല്പര്യമില്ലാത്തവനാണ്. ഒരു മന്ദബുദ്ധിയെ പോലെ അഭിനയിച്ചുകൊണ്ട് ജീവിച്ചു. ഇനി അടുത്ത് വരുന്ന ശ്ലോകങ്ങളിലൊക്കെ പറയും അദ്ദേഹത്തിന് ഗായത്രി മന്ത്രം ജപിക്കാനായിട്ട് ഉപദേശിച്ചു കൊടുത്തിട്ട് പോലും അതുപോലും അദ്ദേഹം മനസ്സിലാക്കാൻ കഴിയാത്തവനെ പോലെ കളിക്കുകയും അതൊന്നും ചെയ്യാതിരിക്കുകയും ഒക്കെ ചെയ്യും. അപ്പോ ഇവിടെ നമ്മൾ നേരത്തെ പഠിച്ചു ഋഷഭദേവൻ അല്ലെ, അവസാനം ഋഷഭദേവൻ ഇതുപോലെ ഒരു സമ്പൂർണ്ണ പരിത്യാഗിയായിട്ട് അല്ലെ, ഒരു എന്ത് ചെയ്താലും ഒന്നും പ്രതികരിക്കാതെ അല്ലെ ജീവിക്കുന്നതിനെ കുറിച്ച് നേരത്തെ പറയും. ഋഷഭദേവൻ സാക്ഷാൽ ഭഗവാൻ തന്നെയാണ് അല്ലെ. അവസാനമാകുമ്പോഴെന്താണ് സംഭവിച്ചത്? ആരോടും ഒന്നും പ്രതികരിക്കാത്ത അല്ലെ ഒരു ആൾക്കാരൊക്കെ ഭ്രാന്തനെന്നും മറ്റു പലതരത്തിലും വിളിക്കുകയുണ്ടായി. എന്നാൽ അവരോടൊന്നും ഒന്നും പ്രതികരിച്ചില്ല അല്ലെ. അവസാനം ഒരു സ്ഥലത്ത് തന്നെ കഴിയുകയുണ്ടായെന്ന്. ആൾക്കാരെ ശല്യം വയ്യാഞ്ഞിട്ട് ഉപദ്രവിക്കുന്നത് സഹിക്കാൻ കഴിയാഞ്ഞിട്ട് അവസാനം ഒരു സ്ഥലത്ത് തന്നെ അവിടെ തന്നെ ഉറങ്ങുകയും അവിടെ തന്നെ മലമൂസർജനം ചെയ്യുമ്പോൾ അവിടെ തന്നെ കഴിക്കുകയും ഒക്കെ ചെയ്യുകയുണ്ടായി അല്ലെ. പിന്നീട് അവര് അവിടേക്ക് വരാതിരിക്കുവാനായിട്ട് എന്ന് പറയും. എന്നാൽ സാക്ഷാൽ ഭഗവാൻ തന്നെയാണ് ഋഷഭദേവൻ. അതുകൊണ്ട് പറയുന്നു അവിടെ മലമൂത്ര വിസർജനം ചെയ്തപ്പോൾ അവിടെ സുഗന്ധമുണ്ടായിരുന്നു. എന്നാൽ സാധാരണ ആൾക്കാർ എന്താണ് അവിടേക്ക് പോവില്ല, അവർ ഭയപ്പെട്ട് അത് അവിടെ മാലിന്യമുള്ളതാണെന്ന് കരുതിയിട്ട് അല്ലെ. അപ്പൊ അതുപോലെ ഇവിടെ ജഡഭരതന് എന്താണ്, അദ്ദേഹം സമ്പൂർണമായിട്ടും എല്ലാ കാര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുകയുണ്ടായിരുന്നു. ഭഗവാന്റെ പ്രത്യേക കാരുണ്യമാണ് ഇനി പറയുന്നു. അടുത്ത ശ്ലോകങ്ങളിലൊക്കെ പറയുന്നത് എന്താണ്, അദ്ദേഹത്തിന്റെ രണ്ടാനമ്മയും മറ്റുള്ള സഹോദരങ്ങളൊക്കെ അദ്ദേഹത്തെ പലതരത്തിലും ദ്രോഹിച്ചു, മോശമായിട്ടുള്ള ഭക്ഷണങ്ങൾ നൽകിയിട്ടുണ്ടായി എന്നൊക്കെ പറഞ്ഞിട്ട്. എങ്കിലും അവരോടൊന്നും ഒന്നും തന്നെ പ്രതികരിക്കാതെ അദ്ദേഹം ഭക്തി സേവനങ്ങൾ തുടരുകയുണ്ടായിരുന്നു. ഓക്കെ, നമുക്ക് ബാക്കി ഭാഗങ്ങൾ നാളത്തെ ക്ലാസ് നോക്കാം. ഇന്ന് വലിയ ശ്ലോകങ്ങളായതുകൊണ്ട് തന്നെ കുറെ വായിക്കുന്നത് എല്ലാ ശ്ലോകങ്ങളും 1, 2, 3 ഒക്കെ 2 പേജുകളിലായിട്ടാണ്. അതുകൊണ്ടാണ് പിന്നെ അതൊക്കെ ഞാൻ സ്കിപ്പ് ചെയ്തിട്ട് 4ാമത്തെ ശ്ലോകം എല്ലാവരോടും ചൊല്ലാനായിട്ട്. ബാക്കി ഭാഗങ്ങൾ നമുക്ക് നാളത്തെ ക്ലാസ്സിൽ നോക്കാം. അപ്പൊ ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട് അല്ലെ, നമേ ഭക്ത പ്രണശ്ശരി കൗന്ദേയ പുതുജനഹി നമേ ഭക്ത പ്രണശ്ശരി, എന്റെ ഭക്തനെ ഒരിക്കലും നാശമില്ല ഒക്കെ പ്രഖ്യാപിച്ചോളൂ എന്ന് പറഞ്ഞു അല്ലെ. ഇവിടെ ഭരത മഹാരാജാവിന് അങ്ങനെ ഒരു വീഴ്ച പറ്റി. എന്നാൽ അദ്ദേഹത്തിന് വീണ്ടും ഭക്തി സേവനങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ട് തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ടുള്ള അവസരം ഭഗവാൻ നൽകിയിരിക്കുന്നു. ഒരു ബ്രാഹ്മണ കുട്ടിയായി ജനിച്ചുകൊണ്ട്, ഒരു ബ്രാഹ്മണന്റെ പുത്രനായി ജനിച്ചു. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം കി ജയ, ശ്രീല പ്രഭുപാദ കി ജയ, ഗുരു മഹാരാജ് കി ജയ, നിതായ ഗൗർ പ്രേമാനന്ദേ, ഹരേ കൃഷ്ണ. അപ്പോ നമ്മളും ഭക്തി സേവനങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഒരിക്കലും ഒരു നഷ്ടമായിട്ട് തീരില്ല അല്ലെ. നമുക്ക് അഥവാ ഈ ജന്മം കൃഷ്ണാബോധം പൂർത്തിയാക്കാൻ സാധിച്ചില്ലെങ്കിൽ ഇനിയൊരു ചാൻസ് കൂടി ഭഗവാൻ തരും അല്ലെ. എന്നാലും പ്രഭുപാദർ പറയുന്നു, നമ്മൾ വേറൊരു ചാൻസിനായിട്ട് അല്ലെ, ഗുരു മഹാരാജൊക്കെ പറയുന്നു, നമ്മൾ വേറൊരു ചാൻസിനായിട്ട് ഇനിയും കാത്തു നിൽക്കരുത്. ഈ ജന്മം തന്നെ നമ്മള് തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട് സീരിയസ് ആയിട്ട് ഭക്തി ചെയ്യണം. പ്രഭുപാദരുടെ ശിഷ്യ കഴിഞ്ഞ ദിവസം വന്നിട്ടുണ്ടായിരുന്നു, സുരഭി മാതാജി കുറെ മാതാജിമാരോട് ചോദിക്കണ്ടായി, നിങ്ങൾ ഈ ജന്മം തിരിച്ചു പോവോ ഭഗവാൻ? അപ്പൊ അവര് പലരും പറഞ്ഞു, ഞങ്ങൾക്കൊക്കെ കുറെ അനർത്ഥങ്ങളുണ്ട്, നമുക്ക് പോകാൻ സാധിക്കും. അപ്പൊ മാതാജി പറഞ്ഞു, നമ്മൾ മനസ്സുകൊണ്ടെങ്കിലും വിചാരിക്കണം നമ്മൾ ഈ ജന്മം തിരിച്ചു പോകുമെന്ന്. നമ്മൾ സീരിയസ് ആയിട്ട് ഭക്തി ചെയ്യണം. നമ്മള് മനസ്സുകൊണ്ടൊരു തീരുമാനമെടുക്കണം, നമ്മൾ ഈ ജന്മം തിരിച്ചു പോകും. ഇനി അഥവാ തിരിച്ചു പോയില്ലെങ്കിലും പിന്നെ അടുത്ത ജന്മം സാധിക്കും. എന്നാലും നമ്മള് മനസ്സ് അതിനായിട്ട് സജ്ജീകൃതമായിരിക്കണം. നമ്മളെ മനസ്സുകൊണ്ട് നമ്മൾ ഈ ജന്മം തിരിച്ചു പോകുമെന്ന് നമ്മൾ ഉറപ്പെടുക്കണം, പ്രതിജ്ഞ എടുക്കണം. നമ്മുടെ ഗുരു മഹാരാജ് ജയപ്രതാപ സ്വാമി ഗുരു മഹാരാജ് പറയുന്നത്, നമ്മൾ കുറെ പുണ്യകർമ്മങ്ങളും ചെയ്തുകൊണ്ട് നമ്മൾ ഇനി അഥവാ തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോയിട്ടില്ലെങ്കിൽ എന്താണ്, കുറെ പുണ്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാല് ഉപരിലോകങ്ങളിൽ സ്വർഗലോകങ്ങളിലും മറ്റുമൊക്കെ പോകും. അവിടെയൊക്കെ പോയി കഴിഞ്ഞാല് 10,000-കണക്കിന് വർഷങ്ങളാണ് ആയുസ് അല്ലെ. ആ 10,000-കണക്കിന് വർഷങ്ങൾ അവിടെ
സുഖമായിട്ട് കഴിഞ്ഞിട്ട് തിരിച്ച് ഇവിടെ വീണ്ടും വരുമ്പോഴേ ഇവിടെ കലിയുഗത്തിന്റെ മൂർധന്യത്തിലായിരിക്കും എന്ന് പറയും. ശ്രീ ചൈതന്യ മഹാപ്രഭു അവതരിച്ചിട്ടുള്ള ഈ സുവർണ സന്ധ്യ അല്ലെ, കലിയുഗത്തിന്റെ പ്രഥമ സന്ധ്യ, സുവർണ കാലഘട്ടമായിട്ട് പറയുന്നു. ആദ്യത്തെ 10,000 വർഷങ്ങൾ. ഇപ്പോ ആ ഒരു കാലഘട്ടത്തിനുള്ളിലാണ് നല്ല രീതിയിൽ ഭക്തി. ഇപ്പൊ തന്നെ നമുക്കറിയാം ധാരാളം പ്രതിസന്ധികളും അല്ലെ തടസ്സങ്ങളൊക്കെ ഉണ്ട് ഭക്തി സേവനങ്ങൾ ചെയ്യുന്ന സമൂഹത്തിൽ നിന്നും കുടുംബത്തിലും പലതരത്തിലും അല്ലെ. ഇപ്പോ ഇനി കുറച്ചുകൂടി കാലം കൂടി വരുമ്പോ എന്താണ്, കഴിയുന്തോറും കലിയുഗം പുരോഗമിക്കും തോറും ധാരാളം തടസ്സങ്ങളും ഉണ്ടാവും. ഇപ്പൊ നമുക്ക് 10,000 വർഷങ്ങളൊക്കെ കഴിഞ്ഞാൽ ഭക്തി ചെയ്യുക എന്ന് പറയുന്നത് വളരെ പ്രയാസമാണെന്ന് ഭാഗവതം തന്നെ പറയുന്നു. എല്ലാം ഇല്ലാതായിത്തീരുന്നു. പുണ്യതീർത്ഥങ്ങളൊക്കെ പുണ്യനദികളൊക്കെ അപ്രത്യക്ഷമാകുന്നു. ഭഗവാന്റെ ഭക്തന്മാരെ അത്രയും കുറവായിട്ട് മാറുന്നു. എല്ലാം ഒരു ബിസിനസ് ആയിട്ട് മാറും. ക്ഷേത്രങ്ങളും മറ്റുള്ളതൊക്കെ അതുപോലെ തന്നെ ആയുസ്സുകൾ അല്പായുസുക്കളായിട്ട് മാറും. നമുക്കിപ്പോഴൊരു ആവറേജ് ഒരു 60-70 വയസ്സൊക്കെ അല്ലെ, എന്തായാലും ഒരു 50ന്റെ മുകളിലൊക്കെ എല്ലാവരും ജീവിക്കുന്നുണ്ട്, 60ഒക്കെ അല്ലെ. അല്ലെങ്കിൽ പറയുന്ന കലിയുഗം പുരോഗമിക്കും തോറും വർഷം കഴിയും തോറും എന്താണ്, ആയുർദൈർഘ്യം കുറഞ്ഞു വരും. 30ഉം 25ഉം 20ഒക്കെ ആയിട്ട് ഇങ്ങനെ ആയുർദൈർഘ്യം കുറഞ്ഞു വരും. ജനിക്കും, കുറച്ചു പേരും വിവാഹം കഴിക്കും, കുടുംബമാകും, ഉടനെ മരിച്ചിട്ടാകും. അപ്പൊ അങ്ങനെ കലിയുഗം കൂടിക്കൂടി വരുന്നതിനെ അനുസരിച്ചിട്ട് നമ്മുടെ ആയുർദൈർഘ്യം കുറയും, ഭക്തി ചെയ്യുന്നതിനുള്ള അവസരങ്ങൾ കുറയും, എല്ലാം പ്രതിസന്ധികളായിരിക്കും. അതുകൊണ്ട് എന്താണ്, ഈ ഒരു ജന്മം തന്നെ ഭക്തി സേവനങ്ങൾ പൂർത്തിയാക്കി തിരിച്ചു പോകാനായിട്ട് പ്രഭുപാദിന് ഉറപ്പ് തരുന്നു. 16 മാല ജപിച്ച് 4 യമ നിയമങ്ങൾ പാലിച്ച് ഭക്തി സേവനങ്ങള് അനുഷ്ഠിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ സാധിക്കും. ആ ഒരു വിശ്വാസം നമുക്ക് അല്ലെ. പ്രഭുപാദരുടെ ശിഷ്യന്മാരൊക്കെ പലപ്പോഴും അവർ പറയുന്നുണ്ട്, നമുക്ക് ക്വാളിഫിക്കേഷൻ ഇല്ല, എന്നാൽ പ്രഭുപാദര് നമ്മളെ കൊണ്ടുപോകും. അതെ, പ്രഭുപാദർക്ക് ഡിക്റ്റഫോണൊക്കെ നൽകിയിട്ടുള്ള ഗർഗമുനി അദ്ദേഹം എന്താന്ന് പറയുന്നത്, എനിക്ക് ഭഗവാന്റെ അടുത്ത് നേരിട്ട് പോകാനായിട്ടുള്ള ക്വാളിഫിക്കേഷൻ ഒന്നുമില്ല, എന്നാൽ ഞാൻ വൈഷ്ണവ സേവ, ഭഗവാന്റെ ശുദ്ധ ഭക്തന് സേവനങ്ങൾ ചെയ്തു, അദ്ദേഹത്തിന്റെ കാരുണ്യം കൊണ്ട് എനിക്ക് തിരിച്ചു പോകാനായിട്ട് സാധിക്കും. പ്രഭുപാദർ പറയുകയുണ്ടായി, പ്രഭുപാദർക്ക് ആ ഒരു ഡിക്റ്റഫോൺ നൽകിയതുകൊണ്ട് പ്രഭുപാദർ പറഞ്ഞു, നിന്നെ ഈ ജന്മം ഞാൻ തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് കൊണ്ടുപോകും. പ്രഭുപാദർ അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് പ്രസ്സിലൊക്കെ പോയിരുന്നിട്ട് ആ ട്രാൻസ്ലേഷനൊക്കെ ചെയ്തു. ഇവിടുന്ന് എഴുതി കൊണ്ടുപോയി അതൊക്കെ വായിച്ച് കളിച്ചു. പ്രസ്സിലാക്ക് ഭാഗവതം ഭഗവത്ഗീത ഒന്നും അറിയില്ല അല്ലെ, അദ്ദേഹം നോക്കിയിട്ട് അടിക്ക് ടൈപ്പ് ചെയ്യുകയാണെങ്കിൽ വേറെ എന്തൊക്കെ ആവും അല്ലെ. ഓരോ വരികളും പ്രഭുപാദര് വായിച്ചു കൊടുത്തിട്ടാണ് അദ്ദേഹം ടൈപ്പ് ചെയ്തത്. എന്നിട്ട് പ്രഭുപാദർ അതൊക്കെ വീണ്ടും പരിശോധിച്ചു, എന്നിട്ടൊക്കെയാണ് ബുക്സ് ആക്കിയിട്ടുണ്ടായത്. എന്നാൽ ഈ ഡിക്റ്റഫോൺ ലഭിച്ചതിനോടുകൂടി ഇതൊക്കെ റെക്കോർഡ് ചെയ്തിട്ട് പ്രഭുപാദർക്ക് നേരിട്ട് അവിടെ പോവാതെ തന്നെ റെക്കോർഡ് ചെയ്തിട്ട് അതൊക്കെ പ്രസ്സിൽ കൊണ്ടുകൊടുത്തിട്ട് അത് കേട്ടിട്ട് അവര് പ്രിന്റ് ചെയ്തിട്ടൊക്കെ കിട്ടി. അപ്പൊ പ്രഭുപാദരുടെ എത്രയോ സമയം ലാഭിച്ചു അദ്ദേഹം അത് നൽകിയത്. പ്രഭുപാദർ അദ്ദേഹത്തോട് പറയുന്നത്, ഈ ഒരു സേവനം ചെയ്തത് കൊണ്ട് തന്നെ ഞാൻ തിരിച്ചു പോകാൻ. അദ്ദേഹം അത് മാത്രമല്ല ധാരാളം പേഴ്സണൽ സേവനങ്ങൾ ചെയ്തു. ഗർഗമുനിയും ബ്രഹ്മാനന്ദ പ്രഭു അദ്ദേഹമാണ് ആദ്യകാലങ്ങളിൽ പ്രഭുപാദന്റെ കൂടെ എപ്പോഴും ഉണ്ടായിരുന്നത്. അവരെ കോടീശ്വരന്മാരുടെ മക്കളായിരുന്നു, അതൊക്കെ ഉപേക്ഷിച്ചിട്ട് പ്രഭുപാദന്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോ പറഞ്ഞു തരുന്നത്, അപ്പോ എന്താണ്, ഒരു ചെറിയ സേവനം പോലും അല്ലെ പ്രഭുപാദര് നമ്മൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും പ്രഭുപാദരുടെ കാരുണ്യം ഉണ്ടാവും. എന്താ പറയാ, ഭഗവാന്റെ ശുദ്ധഭക്തനാണ് പ്രഭുപാദർ. നമ്മൾ കൃഷ്ണാബോധം പ്രചരിപ്പിക്കുന്നു, ഭഗവാന്റെ ഗ്രന്ഥങ്ങൾ വിതരണം ചെയ്യുന്നതൊക്കെ പ്രഭുപാദരെ വളരെ സന്തോഷിക്കുന്നു. നമ്മൾ മറ്റുള്ളവരെയും കൃഷ്ണാബോധത്തിലേക്ക് കൊണ്ടുവരുന്നത് ഭഗവാനും പ്രഭുപാദർക്കും ഒക്കെ പ്രിയപ്പെട്ടു. ഓക്കെ, അപ്പൊ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കയ്യർത്തം വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ക്ലാസ് വെച്ചെടുക്കാം. നന്ദി. വാഞ്ച കൽപതരൂപശ്യ കൃപാ സിന്ധുഭ്യോ പതിദാനം പാവനഭ്യോ വൈഷ്ണവേഭ്യോ നമഃ. വൈഷ്ണവ